ശംഖുപുഷ്പം കണ്ണിഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. വെൽക്കം ടു മൈ ചാനൽ ഹെവൻലി തോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താണ് ഒരു പാട്ടൊക്കെ ആയിട്ട് വന്നേക്കുന്നതെന്ന്. അതെ, ഇന്ന് ഞാൻ ഈ ശംഖുപുഷ്പത്തിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനും അത് വെച്ചിട്ടൊരു ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ നമ്മളത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ പൂവിൻ്റെ കുറച്ച് ഗുണങ്ങൾ, അതായത് നമ്മുടെ വീട്ടിൽ വേലിപ്പടർപ്പിലും അവിടെ ഇവിടെയൊക്കെ പടർന്ന് കയറി വർഷം മുഴുവൻ പൂക്കൾ തരുന്ന ഈ പൂക്കളുടെ ഗുണങ്ങൾ സത്യത്തിൽ നമുക്ക് ആർക്കും അറിയാൻ പാടില്ല. ഞാൻ ആദ്യം പാടിയ പാട്ട് പോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ പൂവിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി നമ്മളൊക്കെ ഇപ്പോഴും ഒത്തിരി മറ്റുള്ള ഒത്തിരി ഹെൽത്തി പ്രൊഡക്ട്സിൻ്റെ പുറകെ പോകുമ്പോഴും നമ്മുടെ മുമ്പിൽ കാണുന്ന അറിയാതെ പോകുന്ന ഈ ചെടിയുടെ ഈ പൂക്കൾ വെച്ചിട്ട് നമുക്കിന്നൊരു അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒത്തിരി നല്ലതാണ്, ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ളൊരു പൂവാണ്. ഇതിന് ഒത്തിരി കോസ്റ്റ്ലി ആണ് പുറത്ത് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ല പൂക്കൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ അടുപ്പിൽ ഒരു പാത്രം വെച്ചിട്ട് അതിൽ വെള്ളം നന്നായിട്ട് ഞാൻ വെട്ടിത്തിളപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് ഞാൻ ഇതാ ഒരു 6 പൂവ് നന്നായിട്ട് കഴുകിയത് ഇട്ട് കൊടുത്തു. ഈ പൂവിൽ ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അത് നമ്മുടെ സ്കിൻ ടോണിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ ഈ വെള്ളം നമ്മൾ ഡെയിലി റുട്ടീനായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് നമ്മുടെ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിൻ കിട്ടും, നിറം നന്നായിട്ട് കൂടും, വയറിന് ഒത്തിരി നല്ലതാണ്. നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്നതിന് നമ്മൾ ജീരകമിട്ട് തിളപ്പിച്ച് കുടിക്കും, പല രീതിയിൽ ഓരോന്ന് ദാശമനി ഇട്ടൊക്കെ തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അതിന് പകരം എന്താ ഇങ്ങനെ നമ്മളൊന്ന് യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഇതിൻ്റെ കളറ് പോലെ തന്നെ നമ്മൾക്ക് ഒത്തിരിയധികം ഇഷ്ടപ്പെടും. കാരണം ഇന്നിപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ശംഖുപുഷ്പം ഞാൻ എന്താ ഞങ്ങളുടെ ഇവിടെ ഒരു നഴ്സറിയിലുള്ള സിനിച്ചേച്ചിയുടെ നഴ്സറിയിൽ നിന്ന് ഞാൻ ഇന്ന് പോയി കളക്ട് ചെയ്ത പൂക്കളാണ്. കുറച്ച് ആച്ചേച്ചിയുടെ അടുത്ത് നിന്ന് ഡബിൾ പെറ്റൽസ് ആണ്. ഇത് സാധാരണ ഒറ്റ ഇതിലുള്ള ശംഖുപുഷ്പമല്ല, രണ്ട് ഇതിലുള്ള ശംഖുപുഷ്പമാണ്. അതായത് ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ശംഖുപുഷ്പമായിരുന്നു. ഇപ്പം ഇതിൻ്റെ വെള്ള കളറും ഉണ്ട്. വെള്ള കളറിട്ടാലും നീല കളറിട്ടാലും നിങ്ങൾക്ക് ഒരേ ഗുണം തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റോ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റോ ഒന്നുമില്ല. സാധാ നമ്മൾ പച്ചവെള്ളം കുടിക്കുന്നത് എങ്ങനെയാണോ അതേ രുചി തന്നെയാണ് ഇതിന്. പക്ഷെ ഒത്തിരി ഗുണങ്ങളുണ്ട്, ഒത്തിരി ഗുണങ്ങളുള്ള ഈ ചെടിയും ഈ പൂവും നമ്മൾ കാണാണ്ട് പോവുകയാണ്. അതും നമ്മുടെ മുൻപിലുള്ളത് കാണാണ്ട് നമ്മൾ ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള വേറെ പ്രൊഡക്ട്സ് തേടി നമ്മൾ ഓരോന്നിൻ്റെ പുറകെ പായുകയാണ്. അപ്പോൾ അതാ ഞാൻ ദേ ഇപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഇതിൽ ആ തിളച്ച് കഴിഞ്ഞ ശേഷം വന്ന പൂവിൻ്റെ ബാക്കി ഭാഗങ്ങൾ അത് ഞാൻ അതിൽ നിന്ന് കോരിയെടുത്ത് മാറ്റുകയാണ്. കാരണം ഇതിപ്പോൾ ഞാൻ രണ്ട് ഒരു ജാറിലേക്ക് ഒഴിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ കളറൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ പുറത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. തിളപ്പിച്ചതെല്ലാം അകത്ത് വെച്ചിട്ടായിരുന്നു, പിന്നെ അതിനുശേഷം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതായിപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ആ ജാറിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ കളറ് എത്രമാത്രം അട്രാക്റ്റീവാണ് അതിൻ്റെ കളറെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എന്താ കണ്ടോ നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇത് നമ്മൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു 6 പൂവാണ് യൂസ് ചെയ്തത്. നിങ്ങളിപ്പോൾ അതിൽ കൂടുതൽ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കണം എന്നാണെങ്കിൽ അതിൽ കൂടുതൽ പൂക്കൾ യൂസ് ചെയ്യാം. ഈ പൂക്കൾ വെറുതെ നിന്ന് കൊഴിഞ്ഞു പോകാറാണ് പതിവ്. അതിന് പകരം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്, 100% ഗ്യാരണ്ടി ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ഒത്തിരി ഗുണങ്ങൾ തരുന്നത്. പ്രത്യേകിച്ച് നിറം വെക്കാൻ ഒത്തിരി നല്ലൊരു വെള്ളമാണിത്. ഇത് നമ്മൾ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ടോണൊക്കെ പെട്ടെന്ന് മാറും. അതുപോലെ കണ്ണിൽ ഇതിൻ്റെ നീര് പിഴിഞ്ഞു ഒഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ ചാറ് നമ്മൾ അലോവേര ജെല്ലൊക്കെ പുരട്ടുമ്പോൾ അതിനൊപ്പം തന്നെ ഇതിൻ്റെ നീര് ശംഖുപുഷ്പത്തിൻ്റെ നീരും കൂടി ആഡ് ചെയ്തിട്ട് മുഖത്ത് പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിഫറൻസ് ഒത്തിരി ഉണ്ടാവും. ഇത്രമാത്രം പുറത്ത് ചെയ്താൽ അതിന് ഗുണങ്ങളുണ്ടെങ്കിൽ ഇത് അകത്തേക്ക് കഴിക്കുമ്പോൾ അതിലേറെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. അപ്പം ഞാൻ ദേ ഇത് 2 ഗ്ലാസ്സിലേക്ക് പകർത്തി വെച്ചിട്ട് നിങ്ങൾ ഒന്നും കൂടിയും കാണിച്ചു തരാം ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ.
ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് പ്രത്യേകിച്ച് വേറെ ഒരു ടേസ്റ്റും ഇല്ല. സാധാ നമ്മുടെ പച്ചവെള്ളം കുടിക്കുന്ന പോലെയാണ്. ഇതൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് അയ്യോ ഇതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അല്ല, സാധാ പച്ചവെള്ളം കുടിക്കുന്ന പോലെ. ഇനി ഇതിലേക്ക് നമുക്കിപ്പോൾ സാധാ ഒരു വെള്ളം കുടിക്കുന്ന ഒരു എഫക്റ്റ്. ഇനി ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് കാണിച്ച് കൊടുക്കാനായിട്ടുള്ളൊരു ഡ്രിങ്ക് ഞാനിത് പ്രിപ്പയർ ചെയ്തിവിടെ കാണിക്കുകയാണ്. ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ ഒരു അര മുറി നാരങ്ങയുടെ നീര് ഞാൻ ഒഴിക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, അതിൻ്റെ ആ വെള്ളത്തിൻ്റെ കളറ് ഇതാ ഒരു പർപ്പിൾ ഷെയ്ഡിലോട്ട് മാറുകയാണ്. അത് ഒരു ഡിഫറൻസ് ആണ്. അത് ഇപ്പോൾ ഇത് നമ്മൾ ഈ നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ ഇത് വളരെ ഒരു കളർഫുള്ളായിട്ടുള്ള ഡ്രിങ്കും കൂടിയാണ്. ഇത് വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ ആ നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ച ആ വെള്ളത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേനും കൂടിയും ചേർക്കുകയാണ്. ഇതൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് സാധാ നാരങ്ങ വെള്ളം കൊടുക്കുന്നതിൽ നന്നായിട്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡ്രിങ്ക്സ് കൊടുക്കുന്നത് നന്നായിട്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇങ്ങനത്തെ ഒരു ഡ്രിങ്ക്സ് നമുക്ക് നമ്മുടെ വീട്ടിലെ പൂവ് വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാനിത് ഇത് കണ്ടോ, ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റം. ഇപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻസ് ഞാൻ എന്നെ അറിയിക്കുക. പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.